ഹായ് ഫ്രണ്ട്സ്, ജേണി ഓഫ് ജോഷി വഴി വരുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര നാരങ്ങാത്തോട്, പതങ്കയം എന്നും പറയും. നാരങ്ങാത്തോട്, പതങ്കയം, പിന്നെ അരിപ്പാറ വാട്ടർഫോൾസ്, അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. രാവിലെ 5 മണിക്ക് തന്നെ നാട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. താമരശ്ശേരി വഴിയാണ് പോകുന്നത്. പോകുന്ന വഴിയെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോകാമെന്നാണ് ഞങ്ങളുടെ പ്ലാൻ. നമ്മളിപ്പം മലോറം എന്നുള്ള സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ നിന്നൊരു ചായ കുടിക്കാൻ കയറിയതാണ്. നല്ല പഴംപൊരി, ചൂടുള്ള പഴംപൊരി, ചായ. അപ്പോൾ അവിടെ പഴംപൊരി പൊരിക്കുന്നുണ്ട്, നമുക്കൊന്ന് നോക്കാം. നമ്മളിപ്പോൾ നാരങ്ങത്തോട് എത്തിയിട്ടുണ്ടല്ലോ. ഇവിടെ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യണം. ടിക്കറ്റ് ഉണ്ട് അല്ലേ? ടിക്കറ്റ് കൗണ്ടറിലൊരാളുണ്ട്. ഇതിവിടെയുള്ള നല്ല ലാഭത്തിലോടുന്ന ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൻ്റെ ജലവൈദ്യുത പദ്ധതിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പതങ്കയം ജലവൈദ്യുത പദ്ധതി എന്നാണ് അതിൻ്റെ പേര്. നാരങ്ങത്തോടിലേക്ക് ഇപ്പോൾ നടന്നു പോകാട്ടോ. ഇതിവിടെ ഉള്ളൊരു പഴയ ചെറിയൊരു റിസോർട്ടാണ്. തുറക്കലൊന്നുമില്ല. നാരങ്ങത്തോട് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. വേനൽക്കാലത്താട്ടോ നമുക്കിവിടെ കുളിക്കാനും മറ്റുമൊക്കെ കൂടുതൽ സുരക്ഷിതം. മഴക്കാലം വെരി ഡേഞ്ചറാണ്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആട്ടോ ഈ നാരങ്ങാത്തോടുള്ള ഈ ഒരു സ്ഥലം. വേനൽക്കാലത്താണ് നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെ കാണാൻ കഴിയും. ഇത് നമ്മളിപ്പോൾ നാരങ്ങത്തോട് മുകളിൽ നിന്ന് വ്യൂ കിട്ടാൻ പോവാ കേട്ടോ. അവിടെ നോക്ക്.
നാരങ്ങാത്തോടിലെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ് ഉള്ളത്. നല്ല അടിപൊളി കാഴ്ചയാണ്. ഞങ്ങളിപ്പോൾ ഒരു രാവിലെ ഒരു 8-8:30 ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് ഒരു 5 മണിക്കാണ് ഞങ്ങൾ ബൈക്കിലാണ് വന്നത്. അപ്പോൾ വെയിലൊക്കെ ചൂടാവുന്നതിൻ്റെ മുന്നേ ഞങ്ങൾ എത്താൻ ശ്രമിച്ചതാണ്. ഇവിടെയൊക്കെ നോക്കിയത് അയ്യോ, നാരങ്ങാത്തോട് പതങ്കയം എന്ന് പറയുന്ന ഈ വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെയായിട്ട് ചെറിയൊരു തടാകം പോലുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് ശരിക്കും കണ്ണാടി ചില്ല് പോലെയാണ്. ശരിക്കും മുകളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ശരിക്കും അടിഭാഗമൊക്കെ നമുക്ക് ശരിക്കും ഇങ്ങനെ കാണാം. ഇതൊന്ന് ശരിക്കും നമുക്ക് ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഹൈറ്റ് തിരിയില്ല, താഴ്ചയില്ല വെച്ചിട്ട് നമ്മളിങ്ങനെ ശരിക്കും എടുത്ത് ചാടിയാൽ നീന്തറിയാത്ത ആളൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ട്. ശരിക്കും നമുക്കത് കാണുമ്പോൾ മേഘാലയയിലെ ദൗക്കി തടാകമല്ലേ മേഘാലയയിലെ, അതാണ് നമുക്ക് ഓർമ്മ വരിക. ശരിക്കും അതേപോലത്തെ ചെറിയൊരു തടാകം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ നാരങ്ങാത്തോടിനെ വിശേഷിപ്പിക്കാം. മഴവെള്ളപ്പാച്ചിലില്ലാത്ത ഈ ഒരു സമയത്ത് മാത്രം കേട്ടോ ഇതിങ്ങനെ കാണാൻ കഴിയും. കടുത്ത വേനലിൽ മാത്രമേ നമുക്കിതിങ്ങനെ കാണാൻ കഴിയൂ. കണ്ണാടി ചില്ലുകൾ ശരിക്കും ഇതിനെ വേണമെങ്കിൽ നമുക്ക് ഈ നാരങ്ങാത്തോടിനെ വേണമെങ്കിൽ കോഴിക്കോടിൻ്റെ ദൗക്കി തടാകം എന്ന് വിളിക്കാം. നമ്മളിപ്പോൾ പതങ്കയത്ത് നിന്ന് ഇപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് സുഹൃത്തുക്കളാണ്. ഹായ്. എവിടെയാ സ്ഥലം? മുക്കം അല്ലേ? എന്നാ ഓക്കെ, വീണ്ടും കാണാം. പതങ്കയത്ത് നമ്മളിപ്പോൾ അരിപ്പാറ എത്തി. അരിപ്പാറ വാട്ടർഫാൾസിന് എത്തിയിട്ടുണ്ട്.
ഇതിവിടെയുള്ള ചെറിയൊരു തൂക്കുപാലമാണ്. നമ്മളിപ്പോൾ ഈ തൂക്കുപാലത്തിൻ്റെ മുകളിൽ കൂടിയാണ് പോകുന്നത്. ഈ തൂക്കുപാലത്തിൻ്റെ മുകളിൽ നിന്ന് അരിപ്പാറ വാട്ടർഫാൾസ് കാണാൻ നല്ല രസമാണ്. നമ്മളിപ്പോൾ അരിപ്പാറ വാട്ടർഫാൾസിലാണ്. ഫാമിലിയായിട്ടും മറ്റുമൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് കുളിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇതിന് താഴെയുണ്ട്, ആ കാഴ്ചകൾ കാണാം. അരിപ്പാറ വാട്ടർഫാൾസിന് കുറച്ചപ്പുറത്തായിട്ടാണ് തുഷാരഗിരിയുള്ളത്. നമ്മളിപ്പോൾ തിരിച്ച് നേരെ നാട്ടിലേക്കാണ് പോകുന്നത്. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.